हेलो व्यूवर्स वेलकम बैक टू अवर चैनल इन नाम वीडियो नोक मैक्स प्लस एर्णिंग आप्लिकेशन ईर आप्लिकेशन इन मे वीडियो नमें चानल प्ले लिस्ट ना क्रियेट का कं नोक इन ईर वीडियो ना रीसेंट चल्क वरुर चेज ई वालेटे अवे इंडियन रुपी का पकड़ पलर्क डॉलर्स का अब अदाना चेटर कमेंट कुछ कूड़ल वो अच्छा वीडियो पर अल या लास्ट ईर आप्लिकेशन विड्रोल प्रूफ ईर वीडियो का अब संभव डीटेल नोक मूं नम्बे वीडियो नि सब्सक्रैबे का सब्सक्रैब बट क्लिक वीडियो इष्ट लाइक षेर कमेंट अब नमुक वीडियो अब इधर एक्स प्लस आप्लिकेश अकंट इन नोकना इंडियन रुपी आईटा कईर चेज कमेंट वरांगीट नाला कुरे दिवस मे वेपड़ों रूम कमेंस वरालू इच्छे कुछ कूड़ल आल्ंग चोच इन चेजाइण अंदा चेद चो सत्य चेल अगर चेज वन मे बी एल अगर चेज वन या कुछ वीडियो पशे एर चेज वरा चेज वरिया एने कमेंट चोरो या आप अप्डेट नोकान अलगेंदी सपोर्टिंग टीम अब कॉन्टाक्ट नोकानून याप्ले कमेंट यान अप्लैन पशे अद चेज वनो चोचा जस्टिंगे इनमारी डॉलर बेस अब एन क्यों यावरके चेज वनो इलेडने आरुम कमेंट पक्षे चेज वरावाम विचा एनिकूड़ा पशे इन चेज चलर्मात्रे वरू तोर क्यों अदान यानिपया अर मैक्स प्लस एर्णिंग आप्लिकेशन वन तुंग आज स्टार्टिंग स्टेज ईर आप्लिकेशन वालेटे शोलर्स पीड़ कु अप्डेशन पीड़ कु चेजसी भागुटूँ ई पेयमेंट मेतड मारियद इंडियन रुपी मारियद पेपाली गूगि पे पेटीएम के आई पेटीएमेड़ी गूगि यू पी ई डी विड्रोल वन इलर्मात्रम अगर चेज चलर्गत चेज वन पशे और कमेंसलिंग वरिंग मारीट अब अगले चेज का इवर ईर आप्लिकेशन वी पड़े स्टेजिलोटे अब वालेट डॉलर पेयमेंट ऑप्शन पेपाल मात्रान अगले और परिश्रमोन एर संशय इतने जस्टर गसाट शिकनिकोड़ा मे बी कुछ ना कहोध मैक्स प्लस आप यूस वालेट डॉलर आवान चांस अब पेयमेंट मेतड पेपाल मारान चांस या विचार या पर पेपाल ईर वाले संभव डॉलर मारियव अप्डेट नोक इला मेल थ्रू कॉन्टाक्ट नोक मेल थ्रू एने कॉन्टाक्टा या जस्ट का नम्बे प्रोफैल का पटू अद जस्ट क्लिक नम्बर ता कॉन्टाक्ट सपोर्ट अब अब क्लिक आ और संभव नम्बर क्लिक ना मेलोटा पवड़ नम्बर आ और प्रॉब्लम इंगेपल इंडियन रुपी का डॉलर्सल का पर आर प्रश्न नाम पर मे बी रिप्ले चल रिप्ले चलपा ना किप्ले अगे अगे संभव इन वे संभव अगर अलूडे यानी पर रू क्यों चेज वनो इतनी इंडियन रुपी आईटे मारीटी कमेंट बॉक्स कमेंट पू अब ना मैक्स प्लस आप यूस यूसेस अब यूसफुल इन रूम चेज्जर चेज वन एल डॉलर्सल का प्रत्येक अब मानाइट इन अवे टाइम वेस्ट या चलो मारील कुछ आर संभव नॉर्मल वर्क वर्क डॉलर्सल एमंटे नमुक वालेटिलोट का अगर तेनोटे चलो कुरे ना कहूँ एल
ഡോളർ ആവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ ഈ കമൻറ്റിൽ ചോദിച്ചായിരുന്നു ഒരു പേഴ്സണോട്, ഇപ്പോൾ ഡോളറായ വാലറ്റ് ഡോളറായ ഒരു പേഴ്സണോട് ഞാൻ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു പേയ്മെൻറ്റ് മെത്തേഡ് ഏതാണ് അതിൽ കാണിക്കണമെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് പേപ്പാലും അതുപോലെ തന്നെ UPI രണ്ടും കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങളുടെ വാലറ്റ് എന്ത് ചെയ്തിട്ട് മാറുന്നില്ല, ഡോളറിൽ തന്നെയാണ് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നോർമലായിട്ട് വർക്ക് ചെയ്യുക, മിനിമം വിഡ്രോൽ റീച്ച് ആവാനാവുമ്പോൾ പേപ്പാലോ അല്ലെങ്കിൽ UPIയോ വഴി വിഡ്രോൽ ചെയ്യാം. പിന്നെ പലർക്കും ഉണ്ടാകുന്നൊരു സംശയം വാലറ്റ് വന്നിട്ട് ഡോളറിലാണ് കാണിക്കുന്നത്, അപ്പോൾ നമ്മൾ വിഡ്രോൽ ചെയ്യുമ്പോൾ പേപ്പാലിലല്ലേ വിഡ്രോൽ ചെയ്യാൻ പറ്റുള്ളൂ, എനിക്ക് പേപ്പാലില്ല, എനിക്ക് UPI വഴിയേ വിഡ്രോൽ UPIയേ ഉള്ളൂ, UPIയിൽ വിഡ്രോൽ ചെയ്താൽ എമൗണ്ട് ക്രെഡിറ്റ് ആവുമോ എന്നുള്ള ഇത്തരം സംശയങ്ങളൊക്കെ വരാം. മേ ബി എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഡോളറിലാണ് വാലറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ പോലും UPIയിൽ വിഡ്രോൽ ചെയ്താലും എമൗണ്ട് കറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഞാനിതൊന്നും ട്രൈ ചെയ്ത് നോക്കാത്ത കൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇല്ല, എൻ്റെ കയ്യിൽ എനിക്ക് അങ്ങനെ കാണിക്കുന്നില്ല, എനിക്ക് ഡോളറിൻ്റെ ആ ഒരു പ്രശ്നം ഇതുവരെ വന്നിട്ടില്ലാത്തതുകൊണ്ട് എനിക്കതൊന്നും ട്രൈ ചെയ്ത് നോക്കി പറഞ്ഞു തരാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് ചെയ്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ചെയ്യുക, അത് വളരെ വളരെ നമ്മുടെ കമൻറ്റ് സെക്ഷൻ നോക്കുന്നവർ അല്ലെങ്കിൽ ഇതുപോലെ പ്രോബ്ലംസ് വന്നവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. മേ ബി ഇപ്പോൾ ആരെങ്കിലും ആർക്കെങ്കിലും വാലറ്റ് ഡോളറിലാണ് ഉള്ളത്, അവർ അത്യാവശ്യം മിനിമം വിഡ്രോയിലൊക്കെ റീച്ച് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് UPI വഴി വിഡ്രോ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എമൗണ്ട് ക്രെഡിറ്റ് ആവുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ ക്രെഡിറ്റ് ആയാലും ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അതിൽ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് മെത്തേഡ് ഇപ്പോൾ യൂസ് ചെയ്യാൻ പറ്റില്ലെന്നോ അല്ലെങ്കിൽ നിലവിൽ ഈ പേയ്മെൻറ്റ് ഇല്ലെന്നോ ഇതിൽ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ പറ്റില്ലെന്നോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് വരുന്നുണ്ടോ എന്താണേലും കുഴപ്പമില്ല, നിങ്ങൾ ഒന്ന് ഡോളേഴ്സിലുള്ളവർ കേട്ടോ, ഈ വാലറ്റ് ഇപ്പോൾ ഡോളറായിട്ട് കിടക്കുന്നവർ മിനിമം വിഡ്രോയിൽ എങ്ങാനും റീച്ച് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് UPI വഴി ഒന്ന് വിഡ്രോ ചെയ്യാൻ പറ്റുമോ ഒന്നും ട്രൈ ചെയ്ത് നോക്കുക. ഇല്ല മുന്നേ ആരെങ്കിലും ട്രൈ ചെയ്തിട്ട് വിഡ്രോയിൽ കിട്ടിയവരുണ്ടെങ്കിൽ എമൗണ്ട് കറക്റ്റായിട്ട് തന്നെ ക്രെഡിറ്റ് ആയി, എൻ്റെ വാലറ്റ് ഡോളറിലാണ് പക്ഷേ ഞാൻ UPI വഴി വിഡ്രോ ചെയ്തപ്പോൾ എനിക്ക് എമൗണ്ട് കറക്റ്റായിട്ട് തന്നെ ക്രെഡിറ്റ് ആയിരുന്നോ, അങ്ങനെയുള്ളവർ ആരെങ്കിലും എൻ്റെ ഈ ഒരു വീഡിയോ നോക്കുന്നുണ്ടെങ്കിൽ മറക്കാണ്ട് കമൻറ്റ് ചെയ്യുക. ഈ ഇപ്പോൾ ഈ ഒരു പ്രശ്നം ചിലർക്ക് മാത്രമേ ഉള്ളൂ, ചിലർക്ക് ഇല്ല. അപ്പോൾ ഈ ചിലരോട് ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല, കാരണം എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, ഞാൻ ഒരുപാട് നാൾ വെയിറ്റ് ചെയ്തതാണ്. ഈ ഒരു കമൻറ്റ് വന്ന് തുടങ്ങിയപ്പോൾ തുടങ്ങി എൻ്റെയിലും ചിലപ്പോൾ മാറും എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നതാണ്, പക്ഷേ ഒരുപാട് നാളായി മാറിയിട്ടും ഇല്ല. പിന്നെ എൻ്റെ അവസാനത്തെ ഞാനൊരു പേയ്മെൻറ്റ് എടുത്തു കഴിഞ്ഞു, അതുവരെയും മാറിയിട്ടില്ല. ഇനിയിപ്പം ഫ്യൂച്ചറിൽ മാറുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടെ, ഇനിയിപ്പോൾ ഈ റെക്കോർഡ് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ എന്തെങ്കിലും ചേഞ്ച് വരുമോ എന്ന് അറിഞ്ഞുകൂടെ. എന്തെങ്കിലും ചേഞ്ച് വരികയാണെങ്കിൽ ഞാൻ എന്തായാലും അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഇങ്ങനൊരു ചേഞ്ച് വന്നവർ വലുതായിട്ട് അതിനെക്കുറിച്ച് ആലോചിച്ച് വെറി ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, കാരണം നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് രണ്ട് ഓപ്ഷൻ അവൈലബിൾ ആണെന്നാണ് ഞാൻ കമൻറ്റിൽ ചോദിച്ച ആ ഒരു പുള്ളി പറഞ്ഞത്. പേപ്പാലും ഉണ്ട്, UPIയും ഉണ്ട്, അപ്പോൾ ഏതെങ്കിലും ഒന്നിൽ വിഡ്രോ ചെയ്താൽ എന്തായാലും എമൗണ്ട് വരും. എമൗണ്ട് തരാത്ത പറ്റിക്കുന്ന ആപ്ലിക്കേഷൻ അല്ല ഒരുപാട് ആയി ഈ ഒരു ആപ്ലിക്കേഷൻ ഇപ്പോൾ റണ്ണാവാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ വാലറ്റ് ഡോളർ ആയവരോട് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ ലാസ്റ്റായിട്ട് എടുത്ത എൻ്റെ ഒരു പേയ്മെൻറ്റ് പ്രൂഫ് ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ 4 ദിവസം മുന്നേ എടുത്തത്, 140 രൂപയാണ് എടുത്തത്. ഇതിന് മുന്നേ ഞാൻ ആദ്യത്തെ ഒരു പേയ്മെൻറ്റ് എടുത്തത് 4 മാസം മുന്നേ എടുത്തതാണ്. അധികം വർക്ക് ചെയ്യാത്തത് കൊണ്ടാത്തോ ഇത്രയൊരു ഡീലേ. എനിക്ക് ചില സമയങ്ങളിൽ ചില ടൈമിൽ ഒരുപാട് കോയിൻസ് ഇങ്ങനെ കളക്ട് ചെയ്യുമ്പോൾ വളരെ ചെറിയ തോതിലുള്ള എമൗണ്ട് മാത്രമേ എൻ്റെ വാലറ്റിലോട്ട് കയറി. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ പിന്നീട് 2-3 ദിവസത്തേക്ക് ഇതിനകത്ത് കയറി ഒന്നും ചെയ്യാനൊന്നും തോന്നില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തോന്നുമ്പോൾ മാത്രം ഇങ്ങനെ കയറും, പറ്റാവുന്ന കോയിൻസ് കളക്ട് ചെയ്യുക. അങ്ങനെയൊരു ഇതിലാണ് ഞാനിപ്പോൾ ഇതിനകത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റായിട്ട് ഞാൻ എടുത്തത് 140 രൂപയായിരുന്നു. അതിൽ 4 രൂപ ഒരു ഫീസ് പിടിച്ച് ബാക്കി 136 രൂപയാണ് എൻ്റെ എമൗണ്ട് എൻ്റെ ബാങ്കിലോട്ട് ക്രെഡിറ്റ് ആയത്. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ UPI യൂസ് ചെയ്തിട്ടാണ് വിഡ്രോയൽ എടുത്തത്. എനിക്ക് ഗൂഗിൾ പേ PayTM പോലുള്ളതൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റ് പ്രൂഫാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ വന്നൊരു ചേഞ്ച് കേട്ടോ. ഇപ്പോൾ വന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് എനിക്ക് സെക്കൻഡ് പേയ്മെൻറ്റ് ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് ഞാനിപ്പോൾ എടുത്തത് സെക്കൻഡ് പേയ്മെൻറ്റാണ്. ഞാൻ ആദ്യത്തെ ഒരു പേയ്മെൻറ്റ് എടുക്കുമ്പോൾ എനിക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ എമൗണ്ട് ക്രെഡിറ്റ് ആയി, ആ വളരെ കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ എമൗണ്ട് ക്രെഡിറ്റ് ആയി. പക്ഷേ ഇപ്പോൾ ഞാൻ ലാസ്റ്റായിട്ട് എടുത്ത പേയ്മെൻറ്റ് ഞാൻ ലാസ്റ്റായിട്ട് വിഡ്രോ ചെയ്തപ്പോൾ അതിൽ അവർ കാണിച്ചിട്ടുണ്ടായിരുന്നത് 48 hours എടുക്കും ഈ വിഡ്രോയിൽ പ്രോസസ്സായിട്ട് കിട്ടാനെന്ന് പറഞ്ഞിട്ടായിരുന്നു കാണിച്ചത്. അപ്പോൾ ഞാൻ എന്തായാലും 48 hours ചില സമയങ്ങളിൽ അങ്ങനെ കാണിക്കുമെങ്കിലും കുറച്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ പേയ്മെൻറ്റ് കിട്ടുമായിരുന്നു. പക്ഷേ 24 മണിക്കൂർ കംപ്ലീറ്റ് ആയപ്പോഴാണ് എൻ്റെ എമൗണ്ടിൽ ആ പെൻഡിങ് എന്നുള്ളത് പോയിട്ട് സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് കാണിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഒരു ഡിലേ
ഇപ്പോൾ റീസെൻ്റായിട്ട് വരുന്നുണ്ട്. ചിലപ്പോൾ ഒരുപാട് ഈ ഒരു ആപ്ലിക്കേഷൻ ഒരുപാട് പേര് യൂസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും. ഏതോ ഒരു കമൻറ്റ് കൂടെ എനിക്ക് കുറച്ച് നാൾ മുന്നേ വന്നായിരുന്നു, ഇതെപ്പോഴാണ് പേയ്മെൻറ്റ് കിട്ടുക എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞത് എനിക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്, അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ കിട്ടുമെന്ന് പറഞ്ഞു. മേ ബി അവർ ഈ അവർക്ക് ഈ ഒരു പ്രശ്നം കൊണ്ട് ചോദിച്ചതായിരിക്കും തോന്നുന്നു. അപ്പോൾ ചെറിയൊരു ഡിലേ വരുന്നുണ്ട് ഇപ്പോൾ കുറച്ചായിട്ട് പേയ്മെൻറ്റിൽ. കണ്ട് പേടിക്കാനൊന്നുമില്ല, എമൗണ്ട് കറക്റ്റായിട്ട് ക്രെഡിറ്റ് ആവും, കുറച്ച് ടൈം എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഇനിയിപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ ഡോളേഴ്സ് ആയവരോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, അപ്പോൾ അവരൊക്കെ ഉണ്ട്, ആരെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോസ് നോക്കുന്നവരുണ്ടെങ്കിൽ മറക്കാണ്ടൊന്ന് കമൻറ്റ് ചെയ്യുക. ഒരുപാട് പേർക്ക് നിങ്ങളുടെ കമൻറ്റ് യൂസ്ഫുൾ ആയിരിക്കും. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക. എത്ര നേരം ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ ഫ്രം എജി.